ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ രമ്യ, രാജഗിരി ഹോസ്പിറ്റലിലെ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ എന്ന വിഭാഗത്തിലെ കൺസൾട്ടൻറ്റ് ഡോക്ടറാണ്. ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വളരെ സർവ്വസാധാരണമായിട്ട് കേൾക്കുന്ന ഒരു അസുഖത്തെക്കുറിച്ച്, അതായത് നടുവേദന, കഴുത്തുവേദന, ഈ കാര്യങ്ങളെക്കുറിച്ച് കുറച്ച് ചിന്തകൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് വളരെ സാധാരണമായി കാണുന്നൊരു അസുഖമാണെങ്കിലും കൃത്യമായ ഒരു രോഗനിർണയമോ അതിൻ്റെ കാരണം കണ്ടെത്തലോ അല്ലെങ്കിൽ കൃത്യമായൊരു പ്രതിവിധി കണ്ടെത്തലോ ഒന്നും പലപ്പോഴും ഈ ഒരു കേസിന്, അതായത് തുടർച്ചയായ കഴുത്തുവേദന, നടുവേദന എന്നീ കാര്യങ്ങൾക്ക് ഉണ്ടാവാറില്ല. പലപ്പോഴും നമ്മൾ ആ വേദനയെ പരിഹരിക്കാനുള്ള വേദന സംഹാരികളും വേദന കുറയ്ക്കാനുള്ള കാര്യങ്ങളും ചെയ്ത് അവസാനിപ്പിക്കാറാണ് പതിവ്. അതിൻ്റെ ആത്യന്തികമായ കാരണം എന്തുകൊണ്ടാണ് തുടർച്ചയായിട്ട് കഴുത്തിന് ഇങ്ങനെ ഒരു വേദന ഉണ്ടാകുന്നത്, നടുവിന് വേദന ഉണ്ടാകുന്നത് എന്നുള്ളതിനെ പറ്റി നമ്മൾ പലപ്പോഴും അതിൻ്റെ കാരണത്തെപ്പറ്റി അന്വേഷിക്കാറില്ല. അതിൽ കുറച്ച് പ്രാധാന്യമുള്ള കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. അതായത് ആദ്യമായിട്ട് മെഡിക്കൽ പരമായുള്ള എന്തെങ്കിലും കാരണം കൊണ്ടാണോ തുടർച്ചയായിട്ട് ഇതുപോലെ ഒരു കഴുത്തിന് നടുവിനൊക്കെ വേദനയുണ്ടാകുന്നത് എന്നുള്ളത് നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ തൈറോയിഡിൻ്റെ കംപ്ലയിൻറ്റ് അല്ലെങ്കിൽ ഡയബറ്റിസ് അല്ലെങ്കിൽ ശരീരത്തിന് നീർക്കെട്ട് നൽകുന്ന രീതിയിലുള്ള നമ്മളിപ്പോൾ വാദസംബന്ധമായ അസുഖങ്ങൾ എന്നൊക്കെ പറയുന്നത് പോലെ റുമറ്റോളജിക്കൽ കണ്ടീഷൻസ്, അങ്ങനെയുള്ള എന്തെങ്കിലും മെഡിക്കൽ കാരണങ്ങൾ തുടർച്ചയായ കഴുത്തിൻ്റെയും നടുവിൻ്റെയും നീർക്കെട്ടിന് കാരണമാകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഈ കാര്യത്തിൽ അന്വേഷിക്കേണ്ടതാണ്. അപ്പോൾ തുടർച്ചയായിട്ടുള്ള ഈ ഒരു വേദന വരുമ്പോൾ നമ്മൾ ഡോക്ടറെ ചെന്ന് കാണുന്നു, മെഡിക്കൽ കാര്യങ്ങൾ ചെക്ക് ചെയ്തു, അതിൽ വലിയൊരു കുഴപ്പങ്ങൾ കാണുന്നില്ല, എങ്കിലും കഴുത്തിൻ്റെയും കഴുത്തിൻ്റെയും നടുവിൻ്റെയും വേദന മാറുന്നില്ല. അപ്പോൾ നമ്മൾ അന്വേഷിക്കേണ്ടത് അതിനകത്ത് സ്ട്രക്ചറലി മറ്റെന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നടുവ് എന്ന് പറയുന്നത് ഏകദേശം 33 അസ്ഥികൾ, നമ്മുടെ തലയോട്ടി മുതൽ നമ്മുടെ ഇടുപ്പ് വരെ ഏകദേശം 33 അസ്ഥികൾ, നമ്മുടെ കുട്ടികളുടെയൊക്കെ ഈ ബിൽഡിംഗ് ബ്ലോക്ക്സ് ഒന്നൊന്നിനു മേലെ അടുങ്ങിയിരിക്കുന്നത് പോലെ ഈ 33 പീസുകൾ ഏകദേശം ഒരു ബട്ടൺസ് പോലെയുള്ളൊരു സാധനം ഇടയിലുണ്ട്, ഡിസ്ക്. അങ്ങനെ അടുങ്ങിയിരിക്കുന്ന ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സ്ട്രക്ചറാണ് ഈ ഒരു നടുവെന്ന് പറയുന്നത്. അതിൻ്റെ അലൈൻമെൻറ്റിൽ എന്തെങ്കിലും ഒരു ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ തന്നെ നമുക്ക് അത് വേദനയായിട്ട് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ നമ്മുടെ തലച്ചോറ് മുഴുവനും ഒരു ചെറിയ ഒറ്റ നാഡീ ഞരമ്പായിട്ട് ഈ ഒരു നട്ടലിൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഓരോ ലെവലിൽ വെച്ചിട്ടും നൂല് പോലെ അത് ഞരമ്പുകൾ ഇറക്കി കഴുത്തിൻ്റെ വശങ്ങളിലേക്കും നടുവിൻ്റെ വശങ്ങളിലേക്കും ഞരമ്പുകൾ ഇറക്കുന്നുണ്ട്. കറണ്ട് കമ്പികളുടെ ജോലിയാണ് ഈ ഒരു നെർവ് അഥവാ ഞരമ്പ് ചെയ്യുന്നത്. തലയിലുള്ള ഇമ്പൾസുകൾ ഈ ഞരമ്പിലൂടെ കൈകളിലേക്കും കാലുകളിലേക്കും എത്തുമ്പോഴാണ് നമുക്ക് നമ്മുടെ യഥേഷ്ടം കൈകാലുകൾ ചലിപ്പിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നടുവിനുണ്ടാകുന്ന ചെറിയ സ്ട്രക്ചറൽ പ്രശ്നങ്ങൾ, ഡിസ്കിൻ്റെ ചെറിയ തെന്നിച്ചകൾ ഈ ഒരു കുഞ്ഞു ഞരമ്പുകളെ പ്രസ് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് കഴുത്തിൻ്റെ സ്ഥിരമായ വേദനയ്ക്ക് അത് കാരണമാകുന്നത്. സ്പോണ്ടൈലോസിസ് എന്നോ അല്ലെങ്കിൽ ഡിസ്കിൻ്റെ ചെറിയ തെന്നിച്ച എന്നൊക്കെ നമ്മളിതിനെ പറയും. നമ്മൾക്കറിയേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, ഈ ഡിസ്കിൻ്റെ തെന്നിമാറൽ എന്തുമാത്രം അളവിൽ കഴുത്തിനോ നടുവിനോ ഉണ്ട്. അത് സിഗ്നിഫിക്കൻ്റായ രീതിയിലുണ്ടെങ്കിൽ ഈ ഞരമ്പുകളെ പ്രസ് ചെയ്താൽ ഞരമ്പിൻ്റെ പ്രവർത്തനം പ്രധാനമായും സ്പർശനം, ബലം ഈ രണ്ട് കാര്യങ്ങളെ ബാധിക്കാൻ തുടങ്ങും. അപ്പോൾ ചെറിയ റെഡ് ഫ്ലാഗ് സൈൻസ്, അതായത് പ്രധാനമായിട്ടും സ്പർശനക്കുറവ്, ബലക്കുറവ്, യൂറിൻ മോഷൻ കൺട്രോൾ ചെയ്യുന്നതിലുള്ള തടസ്സങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം റെഡ് ഫ്ലാഗ് സൈൻസാണ്. തുടർച്ചയായ വേദന, അതും ഒരു റെഡ് ഫ്ലാഗ് സൈനാണ്. ഇതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പ്രോപ്പറായിട്ടുള്ളൊരു ഇൻവെസ്റ്റിഗേഷൻ, പ്രോപ്പറായിട്ടുള്ളൊരു CTയോ MRIയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡിസ്കിൻ്റെ പൊസിഷനുകളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. തുടർച്ചയായ കഴുത്തുവേദന, നടുവേദനയുടെ കാരണം നമുക്ക് അനലൈസ് ചെയ്യാൻ കഴിയും. ചെറിയ ഇഞ്ചെക്ഷൻസ് തുടങ്ങി സർജിക്കൽ മെത്തേഡ്സ് വരെ ഈ ഒരു വേദന പരിഹരിച്ചെടുക്കുവാൻ നമ്മൾക്ക് ഇന്ന് നമ്മുടെ മോഡേൺ മെഡിസിനിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക, അതിൻ്റെ കാരണം കണ്ടെത്തുക, വേദന സംഹാരികൾ കഴിച്ച് മാത്രം ഈ വേദനയെ മറക്കാതിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ നൽകാൻ ആഗ്രഹിക്കുന്ന മെസ്സേജ്. ഓക്കെ, നന്ദി, നമസ്കാരം, സ്റ്റേ സേഫ്.